ഹലോ, എല്ലാവർക്കും LLB ജംഗ്ഷന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫാക്ട്സ് ഇൻ ഇഷ്യൂ അണ്ടർ സെക്ഷൻ 3 ഓഫ് ഇന്ത്യൻ എവിഡൻസ് ആക്ട് 1872നെ കുറിച്ചിട്ടാണ്. ഫാക്ട്സ് ഇൻ ഇഷ്യൂവിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പറയാം, ഡിസ്പ്യൂട്ടഡ് ഫാക്ട്സിനെയാണ് നമ്മൾ ഫാക്ട് ഇൻ ഇഷ്യൂ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണ രീതിയിൽ ഒരു ലിറ്റിഗേഷൻ സമയത്തോ അതല്ലെങ്കിൽ കോടതിയിൽ എന്തെങ്കിലും പ്രൊസീഡിംഗ് സമയത്തോ അവിടെ നടക്കുന്ന മെയിൻ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പെർട്ടിക്കുലർ ഫാക്റ്റ് ഉണ്ടാവുമായിരിക്കും. അതിൽ ഒരു പാർട്ടി പറയും ഈ ഒരു കാര്യം നടന്നിട്ടുണ്ട് എന്നുള്ളത്, എന്നാൽ മറ്റേ പാർട്ടി ക്ലെയിം ചെയ്യുന്നത് എന്താണ്, ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടേ ഇല്ല എന്നുള്ളത്. സോ ആ ഒരു ഫാക്റ്റിന്റെ മുകളിൽ അവിടെ ഒരു ഡിസ്പ്യൂട്ട് നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതായത് ഒരാൾ പറയുന്നു ഈ ഫാക്റ്റ് അവിടെ നടന്നിട്ടുണ്ട്, മറ്റാൾ പറയുന്നു അവിടെ നടന്നിട്ടില്ല എന്നുള്ളത്. സോ അങ്ങനെ വരുമ്പോഴാണ് ഈ ഫാക്ട്സിനെ ഡിസ്പ്യൂട്ടഡ് ഫാക്ട്സ് അഥവാ ഫാക്ട് ഇൻ ഇഷ്യൂ എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ എളുപ്പത്തിൽ ഒരു നട്ട്ഷെൽ രൂപത്തിൽ ഈ ഫാക്ട് ഇൻ ഇഷ്യൂ എന്താണ് എന്ന് പറയുകയാണെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. സെക്ഷൻ 3 ഓഫ് ഇന്ത്യൻ എവിഡൻസ് ആക്ട് എക്സ്പ്ലെയിൻസ് അബൌട്ട് ഫാക്ട്സ് ഇൻ ഇഷ്യൂ. So, any factor from which either by itself or in connection with other facts, the existence, non-existence, nature or extent of any right, liability or disability asserted or denied in any suit or proceeding necessarily follows. ഇവിടെ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് വെച്ചാൽ, ഒരു സ്യൂട്ടിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രൊസീഡിങ്ങിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പെർട്ടിക്കുലർ റൈറ്റ് അല്ലെങ്കിൽ ലയബിലിറ്റി അല്ലെങ്കിൽ ഡിസബിലിറ്റി എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ നോൺ എക്സിസ്റ്റൻസിനെ കുറിച്ചിട്ടാവാം, അതല്ലെങ്കിൽ ഈ റൈറ്റ് ലയബിലിറ്റി അല്ലെങ്കിൽ ഡിസബിലിറ്റിയുടെ നേച്ചറിനെ കുറിച്ചിട്ടായിരിക്കാം, അതല്ലെങ്കിൽ ഈ റൈറ്റ് ലയബിലിറ്റി അല്ലെങ്കിൽ ഡിസബിലിറ്റിയുടെ മുകളിലുള്ള എക്സ്റ്റെൻറ്റിനെ കുറിച്ചിട്ടായിരിക്കാം. ആൻഡ് ഇതിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ള പാർട്ടീസ്, അതായത് ഈ സ്യൂട്ടിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ള പാർട്ടീസ് ഇത് പരസ്പരം എഗ്രി ചെയ്യുന്നു ഇല്ല. അതായത് ഒരാൾ ഇത് അസേർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് ആൾ അതിനെ ഡിനൈ ചെയ്യുകയാണ്. സോ ഇതിനെയാണ് നമ്മൾ ഫാക്ട്സ് ഇൻ ഇഷ്യൂ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഒന്നും കൂടി ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ, when in a suit or proceeding there is no agreement between the parties. അതായത് ഒരു സ്യൂട്ടിലോ പ്രൊസീഡിങ്സിലോ ഇൻവോൾവ് ചെയ്തിട്ടുള്ള പാർട്ടീസ് തമ്മിൽ യാതൊരു ചർച്ചയില്ല. അതായത് അവർ ഇപ്പോൾ ആ ഒരു പെർട്ടിക്കുലർ ലയബിലിറ്റി ആവാം, റൈറ്റ് ആയിരിക്കാം, ഡിസബിലിറ്റി ആയിരിക്കാം, എന്തോ ആയിക്കോട്ടെ, അതിൻ്റെ മുകളിലുള്ള എക്സിസ്റ്റൻസ്, നോൺ എക്സിസ്റ്റൻസ്, നേച്ചർ അല്ലെങ്കിൽ എക്സ്റ്റെൻറ്റിന് മുകളിൽ രണ്ട് പാർട്ടീസിനും എതിരഭിപ്രായമാണ്. സോ അങ്ങനെ വരുമ്പോഴാണ് അതിന് ഫാക്ട് ഇൻ ഇഷ്യൂ ആകുന്നത്. അതായത് ഒരു സ്യൂട്ടിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഫാക്ട് എന്ന് പറയുന്നത് ഒരു റൈറ്റ് അല്ലെങ്കിൽ ലയബിലിറ്റി അല്ലെങ്കിൽ ഡിസബിലിറ്റിയുടെ എക്സിസ്റ്റൻസിനെ കുറിച്ചോ നോൺ എക്സിസ്റ്റൻസിനെ കുറിച്ചിട്ടോ നേച്ചറിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ എക്സ്റ്റെൻറ്റിനെ കുറിച്ചിട്ടോ ആയിരിക്കും. ആൻഡ് പാർട്ടീസ് തമ്മിൽ ഒരു യോജിപ്പും ഇല്ലാത്ത അഭിപ്രായങ്ങളാണ് രണ്ടുപേർക്കും. അതായത് ഒരാൾ അത് അസേർട്ട് ചെയ്യുന്നു, മറ്റേ അതിനെ ഡിനൈ ചെയ്യുന്നു. സോ അങ്ങനെ വരുമ്പോഴാണ് അത് ഫാക്ട്സ് ഇൻ ഇഷ്യൂ ആയിട്ട് മാറുന്നത്. ഒരു എക്സാമ്പിൾ പറയാം കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. എ എന്നുള്ള ഒരു വ്യക്തി പറയുകയാണ് ബി തെഫ്റ്റ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ആൻഡ് ബി പറയാണ് ഞാൻ അങ്ങനെ ഒരു തെഫ്റ്റ് കമ്മിറ്റ് ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ ഒരു ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ചെയ്തിട്ടില്ല എന്നുള്ളത്. സോ ഇവിടെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ വെദർ ബി ഹാവ് കമ്മിറ്റഡ് തെഫ്റ്റ് ഓർ നോട്ട് എന്നുള്ളതാണ്. അതായത് ബി തെഫ്റ്റ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. രണ്ടുപേർക്കും ഇവിടെ എതിരഭിപ്രായമാണല്ലോ. അതായത് എ പറയുന്നു ബി മോഷ്ടിച്ചിട്ടുണ്ട്, ബി പറയുന്നു ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്നുള്ളത്. സോ ഇതിനെയാണ് നമ്മൾ ഫാക്ട് ഇൻ ഇഷ്യൂ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ when in a suit or proceeding there is no agreement between the parties as to existence, non-existence, nature or extent of a right, liability or disability, they are known as fact in issue. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഫാക്ട്സ് ഇൻ ഇഷ്യൂവിനെ കുറിച്ചിട്ടാണ് ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി തോന്നിയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ താങ്ക് യു ഫോർ വാച്ചിങ് ദി വീഡിയോ.